സീറ്റ്. ഇത് ഓടിക്കുന്ന സ്റ്റാറിംഗ് ആണ്. പിന്നെ ഇവിടെ ചവിട്ടുന്ന ഇനി ഇവിടെ ചാവി അതൊക്കെ വെക്കാനാണ്. ഇവിടെ അത് മഴ പെയ്യുമ്പോൾ ഇനി ഇത് ഇങ്ങനെ അവിടുത്തെ മുന്നിലെ ലൈറ്റ് എത്തുന്നതാണ് കേട്ടോ. ഈ സ്വിച്ച് വെക്കാൻ മുന്നിലെ ലൈറ്റ് വെത്തും. ഇതാണ് ഗിയർ. അത്യാവശ്യമായിട്ട് പുറത്തു പോകുമ്പോൾ നമ്മൾ ഇവിടെ ടാനിസൈസർ വെച്ചിട്ടുണ്ട്. ക്യാമറ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡിസൈനായിട്ട് ഒരു കാറും കൂടി വെച്ചിട്ടുണ്ട്. ടോയ് കാർ പോലെ തന്നെ കാറാണ്. പിന്നെ ഇവിടെ AC ഇട്ടാൽ തണുപ്പ് കിട്ടുന്ന സാധനം ഇങ്ങനെയുള്ള സാധനം കേട്ടോ. ആദ്യം 3 എണ്ണമാണ്, 4 എണ്ണം ഉണ്ട് കേട്ടോ. സീറ്റ് ഇരിക്കുന്ന സീറ്റാണ് അത്യാവശ്യം വരുമ്പോൾ സാധനങ്ങളൊക്കെ വരാം. പിന്നെ ഇവിടെ പാട്ട് കേൾക്കുന്നില്ല, അതാണ്. പിന്നെ ഇവിടെ വെക്കുമൊക്കെ ഇതിൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. പാട്ടിൻ്റെ ഇത്, പിന്നെ സ്കൂട്ടറുകൾ അങ്ങനത്തൊക്കെ വയ്ക്കാം. പിന്നെ ഇവിടെയാണ് AC ഇടുന്നത്. ഇവിടെ നിന്ന് AC ഇടുന്നത്. അപ്പോൾ ഇത് ഗ്ലാസ് തുറക്കുമ്പോൾ ഓപ്പൺ ചെയ്യുന്നതാണ്. പിന്നെ ബാക്കിൽ അങ്ങനെ തന്നെയാണ് സീറ്റൊക്കെയാണ്. അത്യാവശ്യമായിട്ട് അവിടെ സാധനങ്ങൾ ഇവിടെ നമുക്ക് പിടിക്കാനായിട്ട് മറ്റൊരു സാധനം വെച്ചിട്ടുണ്ട്. അങ്ങനെ പിടിക്കാനായിട്ട് ബാക്കിലും രണ്ടിടത്ത് വെച്ചു. അപ്പോൾ ഇത്രയാണ് കാറിൻ്റെ